إلى حضرة نبينا وشفيعنا وحبيبنا مصطفى محمد صلى الله عليه وسلم الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. إلى حضرة قطب الأقطاب الشيخ محي الدين عبد القادر الجيلاني قدس الله سره العزيز وإلى حضرة سلطان العارفين الشيخ أحمد الكبير النفاعي قدس الله سره العزيز وإلى حضرة سلطان الهند خاجة معين الدين الاستيل الجميل قدس الله سره العزيز وإلى حضرة سيام ولي الله المنوري قدس الله سره العزيز وإلى حضرة تاج العلماء سيد عبد الرحمن البخاري قدس الله سره العزيز وإلى حضرة زين المحققين شيخنا سيد طاهر الأهد القدس الله سره العزيز الفاتحة. من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرات سائر الأنبياء والأولياء والعلماء والشهداء والصديقين والصالحين وإلى حضرات أهل الخير كلهم أجمعين الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الصلاة والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله. عدي أول بيد رايبا نجوة محمدا ബദ്രിലും ബദലെങ്കിടുന്നോരെ കാണുവാൻ വിധി ഏകല്ലാ. സ്വലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാ. സ്വലാത്തു വസ്സലാമു عليك يا
tarame padi rauba varunna suname ishkari ade padi dunivar snehagi davum kelkane bhumi kumi de pabi galai varni dunna nyangale dhupadiyam rasulullande kavalege rabbana alayka ya Rasulallah as-salatu was-salamu alayka ya Habiballah marana minna sharanakked taranam cheyum naalile mannavanan rasulullande kavalege rabbana atu ashrafun nabi padidunni var ashayai agraham ചാരത്തിൽ വന്നിടാൻ പാപമാലെ കറുത്തു പോയൊരു കൽബും കൊണ്ടിവർ വന്നിടാ പാപഭാരം തീർത്ത് കൽബകം റാഹ നൽകണെ സയ്യിദി لا إله إلا الله محمد
മുഹമ്മദുറ കടം വീടി സന്തോഷിക്കുവാൻ കുടുംബങ്ങളിൽ ഗുണം ചെയ്യുവാൻ ഹൈറായ പാതയിൽ നീങ്ങുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബനാഹു റസൂലുള്ളാ ദിക്റും സ്വലാത്തും നിത്യമിൽ ചെയ്ത് ഖുശൂഉം സത്യമിൽ സത്തായ ഈമാനുള്ളതിൽ ബദരീങ്ങളാൽ തുണ റബ്ബനാ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാ സന്താന സൗഭാഗ്യത്തിനും സൗകര്യമുള്ളൊരു വീടിനും പ്രസവത്തിലെ എളുപ്പത്തിനും ബദരീങ്ങളാൽ തുണ റബ്ബനാ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാ പ്രഷറും പ്രമേഹം ഷുഗറതും അറ്റാക്ക് ക്യാൻസർ മുഴുവനും ശിഫ തന്ന് ദീർഘായുസ്സിനും ബദരീങ്ങളാൽ തുണ റബ്ബനാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാ കച്ചവടം കൃഷി മുഴുവനും ചെയ്യുന്ന ജോലി അതൊക്കെയും ബദരീങ്ങളെ ബറക്കത്തിനാൽ റഹ്മത്ത് തായാ റബ്ബനാ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാ എല്ലാ ബലാലും ആഫത്തും എടങ്ങേറുകൾ മുസീബത്തും ബദരീങ്ങളെ ബറക്കത്തിനാൽ എമ്മെ കാക്കണം യാ റബ്ബനാ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാ ദണ്ണം വബാവസൂരിയും മറ്റുള്ള ദീനമടങ്കലും ബദരീങ്ങളെ ബറക്കത്തിനാൽ ശിഫയാക്കണം യാ റബ്ബനാ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാ ദാഹം മൗതത് കൂട്ടിടും ഇബ്ലീസ് കൂസിനെ കാട്ടിടും നേരം ലഈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബനാ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാ. نحمد الله المجيب كل دعوات لنا لا لا نرى بسواه إنه البر العلي لا إله ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു.
محمد رسول الله ربنا صلى وسلم كل حالات على أحمد الهادي وآلين والصحابي والبالي نحن ندعو ربنا الكريم في توسل واستغاثة بقرة عيننا مدهور ولي قد رجونا النصر والفتوح في أمورنا سيما في أمرنا بجاهكم مدهور ولي إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله إننا نأتي إليكم للإزاحة ما بنا شدة ثم آفتي شيخنا مدهور ولي ليس خسران لمن أتى إليكم طالبا بل بمطلوب الله قد فاز يا مدهور ولي لا إله إلا الله لا إله إلا الله الله محمد رسول الله كم مريض قد أتاه كامل الشفاء بكم ليس بالعلاج بل بال قولي يا مدهور ولي كل عفريت وشيطان وجن مريض أذهب ونجينا يا قطبنا مدهور ولي كم كروبات كشفتم عن حزين تائه فاكشفا عنا الردايا شيخنا مدهور ولي لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله فرجا عنا الأذى وكل ما يعيبنا في الدنا وفي المعادي شيخنا مدهور ولي كنت كهفا حاميا لي
من أتاكم لاجئا كنت فينا نصيرا يا سيدي مدى ورولي لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله أعطينا منك الإغاثة عند كل حولنا صب فينا الأمن منكم شيخنا مدبر ولي أنت أستاذ لنا أم شيخنا فما لنا منهما حسبك رشد منك يا مدبر ولي ربنا اللهم أوصلنا إلى مأمولنا وارحمنا دائما بشيخنا مدبر ولي لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله واهدنا نهج الهدى وهب لنا رضوانك كل حالات بحق شيخنا مدبر ولي آتنا أمنا عظيما وسرورا إذ يجي ملك الموت بحق شيخنا مدبر ولي لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله سلم سلامنا من اللعين وشره حال فرقة روحنا بل أسعدنا بالولي بشرنا بالجنان باليقين آتنا كلمة التوحيد سالي من أبي مدبر ولي لا إله إلا الله لا إله إلا الله إلا الله محمد رسول الله وفقنا للجواب الملكين بالرضا كلنا رحمنا نبي شيخنا مدبر ولي
ثم سلم يوم بعثتنا غدا للموقف خفيفا حسابنا بشيخنا مدى ورولي ربي سلم هذه الأمة عن زلق القدم حين جاءوا للصراط فنجيانهم يا علي لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله ربنا اجمع كلنا في دار جنات النعيم بشفاعة سيد الكونين فضلي يا ولي ربي صلي على الرسول سيد رسل الكرام مع سلام دائما والعلي يا من هو جلي لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله إن شاء الله أسمع الحسنى كلامك അള്ളാഹു നമ്മളെ കബൂൽ ചെയ്യുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. പല നിലക്കുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ പറഞ്ഞിട്ട് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ഈ മജ്ലിസിൻ്റെ ഹഖ് കൊണ്ട് എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അള്ളാഹു നീക്കി സന്തോഷമുള്ള ഖൈറായ ഒരു ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. هو الله الذي لا إله إلا هو يا الله يا رحمن يا الله يا رحيم يا الله يا ملك يا الله يا قدوس يا الله يا سلام يا الله يا مؤمن يا الله يا مهيمن يا الله يا عزيز يا الله يا جبار يا الله يا متكبر يا الله يا خالق يا الله يا بارئ يا الله يا مصور يا الله يا غفار يا الله يا قهار يا الله يا وهاب يا الله يا رزاق يا الله يا فتاح يا الله يا عليم يا الله يا قابض يا الله يا باسط يا الله يا خافض يا الله يا رافع يا الله يا معز يا الله يا مذل يا الله يا سميع يا الله يا بصير يا الله يا حكم يا الله يا عدل يا الله يا لطيف يا الله يا خبير يا الله يا حليم يا الله يا عظيم يا الله يا غفور يا الله يا شكور يا الله يا علي يا الله يا كبير يا الله يا حفيظ يا الله
يا مقيت يا الله، يا حسيب يا الله، يا جليل يا الله، يا كريم يا الله، يا رقيب يا الله، يا مجيب يا الله، يا واسع يا الله، يا حكيم يا الله، يا ودود يا الله، يا مجيد يا الله، يا باعث يا الله، يا شهيد يا الله، يا حق يا الله، يا وكيل يا الله، يا قوي يا الله، يا متين يا الله، يا ولي يا الله، يا حبيب يا الله، يا محصي يا الله، يا مبدئ يا الله، يا معيد يا الله، يا معيد يا الله، يا محيي يا الله، يا مميت يا الله، يا حي يا الله، يا قيوم يا الله، يا واجد يا الله، يا ماجد يا الله، يا واحد يا الله، يا أحد يا الله، يا صمد يا الله، يا قادر يا الله، يا مقتدر يا الله، يا مقدم يا الله، يا مؤخر يا الله، يا أول يا الله، يا آخر يا الله، يا ظاهر يا الله، يا باطن يا الله، يا والي يا الله، يا متعالي يا الله، يا بر يا الله، يا تواب يا الله، يا منتقم يا الله، يا عفو يا الله، يا رؤوف يا الله، يا مالك الملك يا الله، يا ذا الجلال والإكرام يا الله، يا مقسط يا الله، يا جامع يا الله، يا غني يا الله، يا مغني يا الله، يا مانع يا الله، يا ضار يا الله، يا نافع يا الله، يا نور يا الله، يا هادي يا الله، يا بديع يا الله، يا باقي يا الله، يا وارث يا الله، يا رشيد يا الله، يا صبور يا الله، الذي لم يلد ولم يولد ولم يكن له كفوا أحد، ليس كمثله شيء وهو السميع البصير. اللهم نعم المجلس قبول جيده سويغيري كمارا جيده പരിശുദ്ധ റമദാൻ 29-ാമത്തെ നോമ്പിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. പരിശുദ്ധ റമദാൻ ഒരുപക്ഷെ ഇന്നത്തോടുകൂടി അല്ലെങ്കിൽ നാളെയും കൂടി നമ്മളിൽ നിന്ന് വിട പറയാൻ നിൽക്കുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ റമദാൻ വിട പറയുന്ന വിഷയത്തെക്കുറിച്ച് നമ്മളോട് പറയുകയാണ്. വലിയ മുസീബത്താണ് സ്വഹാബത്തിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. വലിയ മുസീബത്താണ് ഉമ്മത്തിന് വന്നിരിക്കുന്നത്. ആ സമയത്ത് സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, അയ്യോ മുസീബത്തിൻ യാ റസൂലല്ലാഹ്, ഓ നബിയെ, എന്ത് മുസീബത്താണ് നബിയെ, ഏത് മുസീബത്താണ് നബിയെ? ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇഹാബ റമദാൻ, റമദാനിന്റെ പോക്കാണ്, റമദാൻ വിട്ടുപിരിഞ്ഞു പോകുന്നത് എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ മുസീബത്ത് മറ്റൊന്നില്ല. സ്വഹാബ സ്വഹാബത്തിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും പറയുകയാണ്, ഓ സ്വഹാബത്തെ, ഈ മാസം
വലിയ ഫളീലത്തുള്ളതാണ്, വലിയ ഉന്നതി അല്ലാഹു നൽകിയ മാസമാണ്. മാത്രമല്ല ദുആകൾക്ക് ഇജാബത്ത് ലഭിക്കുന്ന മാസമാണ്. ഏത് സമയത്തും ദുആ ചെയ്താൽ, ഏത് അവസ്ഥയിൽ ദുആ ചെയ്താലും ആ മനുഷ്യന്റെ ദുആനെ കബൂലാക്കുകയാണ് അല്ലാഹു. ഏത് സമയത്ത് ദുആ ചെയ്താലും ഓരോ സെക്കൻഡ് വെച്ച് വലിയ പുണ്യമുള്ളതാണ് ഈ പരിശുദ്ധമായ മാസം. ആ മാസത്തിൽ ഏത് സമയത്തും ദുആ ചെയ്താലും അല്ലാഹു ആ ദുആനെ കബൂലാക്കുകയാണ്, അല്ലാഹു ആ ദുആനെ സ്വീകരിക്കുകയാണ്. സ്വഹാബ, അങ്ങനെ ദുആക്ക് ഇജാബത്തുള്ള സമയമല്ലേ നഷ്ടപ്പെടുന്നത്? ദുആക്ക് ഇജാബത്തുള്ള മാസമല്ലേ നഷ്ടപ്പെടുന്നത്? വസ്വദഖാതു മഖ്ബൂൽ, ഏത് സമയത്ത് സദഖ ചെയ്താലും എങ്ങനെ സദഖ ചെയ്താലും അല്ലാഹു അത് കബൂലാക്കുകയാണ്. അങ്ങനെയുള്ള മാസമല്ലേ നഷ്ടപ്പെട്ടു പോകുന്നത്? മാത്രമല്ല വൽ ഹസനാതു മുദാഅഫ, എല്ലാ ഹസനാത്തുകളും അത് ഇർത്തിപ്പിച്ചു കൊടുക്കുകയാണ്, വർദ്ധിപ്പിച്ചു കൊടുക്കുകയാണ്. അങ്ങനെയുള്ള മാസമല്ലേ നഷ്ടപ്പെടുന്നത്? അതല്ലേ റമദാൻ. ഒരു ദിവസം ഫർള് ചെയ്താൽ 70 ഫർളിന്റെ പ്രതിഫലം അല്ലാഹു നൽകുകയാണ്. ഒരു സുന്നത്ത് ചെയ്താൽ ഒരു ഫർളിന്റെ പ്രതിഫലം അല്ലാഹു നൽകുകയാണ്. അങ്ങനെയതാ പരിശുദ്ധ റമദാൻ, ഇരട്ടി പ്രതിഫലം അല്ലാഹു തരുമ്പോ ആ നഷ്ടപ്പെടുന്നത് പ്രതിഫലം ആ ദിവസങ്ങളല്ലയോ, ആ മാസങ്ങളല്ലയോ. മാത്രമല്ല അദാബിനല്ലാഹു ഉയർത്തപ്പെടുന്ന മാസമാണ്. അദാബുകളെ മുഴുവനും അല്ലാഹു ഉയർത്തപ്പെടുകയാണ്. എല്ലാവർക്കും ശിക്ഷയിൽ നിന്ന് ഇളവ് നൽകുന്ന മാസങ്ങള മാസമാണ്. ആ മാസമല്ലേ നമ്മളിൽ നിന്ന് പിരിഞ്ഞു പോകുന്നത്? ആ മാസമല്ലേ നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നത്? സുബ്ഹാനല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഈ മാസം നഷ്ടപ്പെട്ടു പോകുമ്പോ, ഈ മാസം നമ്മളിൽ നിന്ന് പിരിഞ്ഞു പോകുമ്പോ, ഫഇദാ ബഖതി സമാവാതു വൽ അർളു, അതേ ആകാശഭൂമികൾ മുഴുവനും അതാ കരയുകയാണ്. ആകാശം ഏങ്ങിയേങ്ങി കരയുന്നു, ഭൂമിയതാ ഏങ്ങിയേങ്ങി കരയുന്നു. ഭൂമിയിലുള്ളയും അതുപോലെ ആകാശത്തിലുള്ളയും സർവചരാചരങ്ങളും ഏങ്ങിയേങ്ങി കരയുകയാണ്. സുബ്ഹാനല്ലാഹ്. എന്തിനാ കരയുന്നതറിയുമോ? ഉമ്മത്തിന് ലഭിച്ച ഏറ്റവും വലിയ മാസം, ഉമ്മത്തിന് ലഭിച്ച ഏറ്റവും വലിയ സന്തോഷം അത് നഷ്ടപ്പെടുകയാണല്ലോ, അത് പിരിഞ്ഞു പോവുകയല്ലോ. ഉമ്മത്തിൻ്റെ കാര്യമോർത്ത് അതേ ആകാശഭൂമികൾ മുഴുവനും കരയുമ്പോ, എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളെ മനസ്സിൽ മാറ്റമുണ്ടോ? നമ്മളെ മനസ്സിൽ സങ്കടമുണ്ടോ? നമ്മളെ മനസ്സിൽ വേദനയുണ്ടോ? അടുത്ത റമദാൻ നമ്മൾക്ക് ലഭിക്കുമോ? റമദാൻ അടുത്ത വർഷവും തിരിച്ചു വരും. അതേ ആ തിരിച്ചു വരുന്ന റമദാനിനെ സ്വീകരിക്കാൻ ഞാനിവിടെ ബാക്കിയാകുമോ? ഞാനിവിടെ ജീവിച്ചിരിക്കുമോ എന്ന ചിന്ത നമ്മൾക്കുണ്ടോ? അല്ല അല്ല, ഇന്നലെ ജീവിച്ചവർ ഇന്ന് നമ്മളെ കൂടെ ഇല്ല, ഇന്ന് ജീവിച്ചവർ നാളെ ഇല്ല, ഇപ്പൊ ജീവിച്ചവർ പിന്നെ ഇല്ല. ആ നിലക്ക് നമ്മളെ ജീവിതമതാ സമയമാകുമ്പോ അല്ല വിളിക്കുമ്പോ നമ്മളതാ പോകേണ്ടവരല്ലയോ? അതുകൊണ്ടെന്നെ
എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ റമദാൻ ഇനിയുള്ള സമയമുണ്ടല്ലോ, വേണ്ടതുപോലെ മുതലെടുക്കാൻ, ഒരൽപ്പം ഖുർആൻ അധികരിപ്പിക്കാൻ, സ്വലാത്തുകളും ദിക്റുകളും അധികരിപ്പിക്കാൻ നമ്മളെല്ലാവരും തയ്യാറാകണം. അല്ലാഹു അതിൻ്റെ തൗഫീഖ് നൽകുമാറാകട്ടെ, അല്ലാഹു നമ്മളെ സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്, പല നിലക്കുള്ള പ്രശ്നങ്ങൾ പറഞ്ഞവരുണ്ട്, പല നിലക്കുള്ള പ്രയാസങ്ങൾ പറഞ്ഞവരുണ്ട്. അല്ലാ അല്ലാ ഓരോ പ്രശ്നങ്ങൾ കേൾക്കുമ്പോ മനസ്സിന് വല്ലാത്ത സങ്കടമാണ്, വലിയ ബുദ്ധിമുട്ടാണ്, വലിയ വിഷമമാണ്. എന്തൊക്കെ പ്രശ്നം പറഞ്ഞവരുണ്ടോ അവർക്കൊക്കെ നീ ഖൈറായ പരിഹാരം നൽകണേ അല്ലാഹ്. ഒരുപാട് ആളുകൾ ഏക്കറിൽ നിന്നും അയൽ വീട്ടിലേക്ക് കോവിഡാണ് പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. അല്ലാഹുവേ, ഈ മഹാമാരിയിൽ നിന്ന് നീ സലാമത്താക്കണേ അല്ലാഹ്, നീ സലാമത്താക്കണേ അല്ലാഹ്, നീ പരിപൂർണ സന്തോഷമുള്ള ഖൈറായ ജീവിതം നൽകണേ അല്ലാഹ്. മുജീബ് എന്ന ചെറുപ്പക്കാരൻ പൈൽസ് മാറാൻ വേണ്ടി, അതുപോലെ പെങ്ങൾക്ക് രണ്ട് പ്രാവശ്യം ഗർഭം നഷ്ടപ്പെട്ടു പോയി, ഇനിയുള്ള സമയം സന്തോഷത്തോടെ ജീവിച്ച് നല്ലൊരു കുഞ്ഞ് ലഭിക്കാൻ വേണ്ടി പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. റഹ്മുർ റഹീമായ റബ്ബേ, നീ അവർക്ക് ഖൈർ നൽകണേ അല്ലാഹ്. ആ പൈൽസ് നീ പരിപൂർണമായും മാറ്റിക്കൊടുക്കണേ അല്ലാഹ്, നീ മാറ്റിക്കൊടുക്കണേ അല്ലാഹ്. ഹസ്നുൽ ഖാത്തിമ ലഭിക്കാൻ ഒരു ഉസ്താദ് പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. റബ്ബേ, നീ ഞങ്ങൾക്കെല്ലാവർക്കും ഹസ്നുൽ ഖാത്തിമത്ത് നൽകണേ അല്ലാഹ്, സുഉൽ ഖാത്തിമത്തിനെ തൊട്ട് കാക്കണേ അല്ലാഹ്. അതുപോലെ നമ്മളുടെ ദർസിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയുടെ ഉമ്മ, ഒരുപാട് പ്രയാസങ്ങളുണ്ട്, ഒരുപാട് രോഗങ്ങളുണ്ട്, പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അതുപോലെ പൈൽസുമായി ബന്ധപ്പെട്ട പ്രയാസം അവർക്കുമുണ്ട്, വയറ്റിൽ മഴയുണ്ടെന്ന് പറഞ്ഞ് പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തു. അല്ലാഹുവേ, നീ ശിഫാ നൽകണേ അല്ലാഹ്, നീ ശിഫാ നൽകണേ അല്ലാഹ്, ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്, എല്ലാ രോഗങ്ങളും നീ ശിഫയാക്കണേ അല്ലാഹ്. ഗൾഫ് രാജ്യത്ത് കുടുങ്ങിക്കിടക്കുന്ന ഒരു ചെറുപ്പക്കാരൻ പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അർഹമുർ റഹീമായ റബ്ബേ, നീ അവർക്ക് സലാമത്ത് നൽകണേ അല്ലാഹ്, നീ സലാമത്ത് നൽകണേ അല്ലാഹ്. റബ്ബേ, എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് മടങ്ങാൻ, അതുപോലെ ഖൈറായ ജോലി നീ തരപ്പെടുത്തി കൊടുക്കണേ അല്ലാഹ്, നീ തരപ്പെടുത്തി കൊടുക്കണേ അല്ലാഹ്. അതുപോലെ മറ്റൊരു സഹോദരൻ ഇൻഷാ അല്ലാഹ് സ്ഥാപനത്തിലേക്ക് 3000 രൂപ തരാമെന്ന് ഏറ്റിട്ടുണ്ട്. പിന്നെ ഡ്രൈവിംഗ് ടെസ്റ്റ് 2-3 പ്രാവശ്യമായി നഷ്ടപ്പെട്ടു പോകാണ്. അടുത്ത ടെസ്റ്റിലെങ്കിലും പെരുന്നാളിന് ശേഷം വീണ്ടും ടെസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞ ടെസ്റ്റിൽ പരിപൂർണ വിജയം ലഭിക്കാൻ വേണ്ടി, മാത്രമല്ല മരണപ്പെട്ട ഉപ്പാക്ക് വേണ്ടി ദുആ ചെയ്യാൻ, ഉമ്മാക്ക് ആരോഗ്യത്തിനും ആഫിയത്തിനും ദുആ ചെയ്യാൻ വേണ്ടി പ്രത്യേകം അദ്ദേഹം ലേൽപ്പിച്ചിട്ടുണ്ട്. റഹ്മുർ റഹീമായ റബ്ബേ, നീ ആ സഹോദരൻ്റെ സർവ വിഷമങ്ങളും തീർത്തു കൊടുക്കണേ അല്ലാഹ്, നീ അടുത്ത ടെസ്റ്റിൽ പരിപൂർണ വിജയം നൽകണേ അല്ലാഹ്. ഈ സംഭാവനയുടെ ബറക്കത്ത് കൊണ്ട്, ഈ മജ്ലിസിൻ്റെ ഹക്ക് കൊണ്ട് നീ അവർക്ക് സന്തോഷമുള്ള റിസൾട്ട് നൽകണേ അല്ലാഹ്. അതുപോലെ മരണപ്പെട്ടു പോയ വാപ്പാക്ക് നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാഹ്, മർഹമത്ത് കൊടുക്കണേ അല്ലാഹ്, ഖബർ ജീവിതം സന്തോഷകരമാക്കണേ അല്ലാഹ്. അതുപോലെ ഉമ്മാക്ക് നീ ആഫിയത്ത് ദീർഘായുസ് നൽകണേ അല്ലാഹ്, ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. റബ്ബേ, അവരുടെ എന്തൊക്കെ രോഗങ്ങളുണ്ട് അതെല്ലാം നിഷിഫിയാക്കി പരിപൂർണ സന്തോഷമുള്ള ഖൈറായ ജീവിതം നൽകണേ അല്ലാഹ്. ഷാജഹാൻ സഹരി വെളിയങ്കോട്, എൻ്റെ പങ്കൾ ശ്വാസം കിട്ടാതെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇൻഷാല്ലാ പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു പരിപൂർണ ശിഫ നൽകട്ടെ. റഹ്മുർ റഹീമായ റബ്ബേ, നീ പരിപൂർണ ശിഫ നൽകണേ അല്ലാഹ്, ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്, എല്ലാ രോഗങ്ങളും ശിഫയാക്കണേ അല്ലാഹ്. അതുപോലെ മറ്റൊരു സഹോദരൻ, പിന്നെ
പെട്ടെന്ന് കല്യാണം ശരിയായി കിട്ടാൻ വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി 500 രൂപ സ്ഥാപനത്തിലേക്ക് നൽകിയിട്ടുണ്ട്. അല്ലാഹുവേ നീ അവർക്ക് സന്തോഷം നൽകണേ അല്ലാ, നീ സന്തോഷം നൽകണേ അല്ലാ, നീ ബറക്കത്ത് നൽകണേ അല്ലാ, ഖൈറായ ഇണകൾ നൽകണേ, ഇണയെ നൽകണേ അല്ലാ, നീ ഖൈറായ കൺകുളിർമയായ ഇണയെ നൽകണേ അല്ലാ. എത്രയും പെട്ടെന്ന് കല്യാണം ശരിപ്പെടുത്തി നല്ല നിലക്കുള്ളൊരു ദാമ്പത്യ ജീവിതം കാണാൻ അവർക്ക് സൗഭാഗ്യം നൽകണേ അല്ലാ, നീ സൗഭാഗ്യം നൽകണേ അല്ലാ. അതുപോലെ വള്ളൂരിലൊരു സഹോദരൻ പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. മകൻ്റെ ഒരുപാട് പ്രയാസങ്ങളുണ്ട്, രോഗങ്ങളൊക്കെ മാറിക്കിട്ടാൻ പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. റബ്ബേ നീ ശിഫയാക്കണേ അല്ലാ, മകനിക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അതുപോലെ മക്കളെ നീ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ, ഉഖ്റവിയായ ആലിമീങ്ങളാക്കണേ അല്ലാ, ഉഖ്റവിയായ മുതഅല്ലിമീങ്ങളാക്കണേ അല്ലാ. റബ്ബേ അവരെ കച്ചവടത്തിൽ നീ ബറക്കത്ത് നൽകണേ അല്ലാ, നീ ഉന്നതി നൽകണേ അല്ലാ. അതുപോലെ മറ്റൊരു സഹോദരൻ മറ്റൊരു സ്ത്രീ ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത് 1000 രൂപ നൽകിയിട്ടുണ്ട് സ്ഥാപനത്തിലേക്ക്. പിന്നെ അദ്ദേഹത്തിൻ്റെ മക്കളെ സ്വാലിഹാകാൻ വേണ്ടി പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. റഹ്മാൻ റഹീം റബ്ബേ നീ ആ മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ, എന്തൊക്കെ മനസ്സിൽ പ്രയാസങ്ങളുണ്ടോ നീ പരിഹരിക്കണേ അല്ലാ. ആ സ്ത്രീയുടെ ഉമ്മ പിന്നെ വേറൊരു സഹായം നൽകിയിട്ടുണ്ട് സ്ഥാപനത്തിലേക്ക്. ഉമ്മാക്ക് വലിയ ടെൻഷനാണ്, മകൻ ഗൾഫിൽ കുടുങ്ങിയിട്ടുണ്ട്, കുറേ കാലമായി ഗൾഫിൽ കുടുങ്ങിയിട്ട് ഇപ്പോൾ മോചിതനായിട്ടുണ്ട്, പക്ഷേ നാട്ടിലേക്ക് വരാനുള്ള മനസ്സില്ല. അല്ലാഹുവേ നീ സന്തോഷം നൽകണേ അല്ലാ, ആ മനുഗണിക്ക് നീ സലാ സമാധാനം നൽകണേ അല്ലാ, എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് മടങ്ങാറുള്ള മനസ്സിലൊടുക്കണേ അല്ലാ, അതിനുള്ള വഴികളെ നീ തുറന്നു കൊടുക്കണേ അല്ലാ, നീ തുറന്നു കൊടുക്കണേ അല്ലാ. എന്തൊക്കെ പ്രതിസന്ധികൾ നേരിടുന്നുണ്ടോ നീ പരിഹരിക്കണേ അല്ലാ, നീ പരിഹരിക്കണേ അല്ലാ. അതുപോലെ 3-4 ഉമ്മമാർ പോയിട്ട് ഒരു ചെറിയൊരു സംഖ്യ വലിയ പ്രയാസത്തിലാണ് സാധുക്കളായ കുടുംബമാണ് നമ്മളെ സ്ഥാപനത്തിലേക്ക് നൽകിയിട്ടുണ്ട്. പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. റബ്ബേ നീ അവരുടെ ദാരിദ്ര്യം മാറ്റി കൊടുക്കണേ അല്ലാ, ദാരിദ്ര്യം നീക്കി കൊടുക്കണേ അല്ലാ. റബ്ബേ നീ അവർക്ക് ഖൈറായ സന്തോഷമുള്ള ജീവിതം നൽകണേ അല്ലാ, നീ ജീവിതം നൽകണേ അല്ലാ, നീ ജീവിതം നൽകണേ അല്ലാ. അതുപോലെ ഖാലിദ് അഷ്റഫ് എന്ന് പറയുന്ന ഒരു സഹോദരൻ പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. നല്ലൊരു സംഖ്യ സ്ഥാപനത്തിലേക്ക് നൽകിയിട്ടുണ്ട്. പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മക്കൾ ദീനിയായ ചുറ്റുപാടിൽ വളരാനും അതുപോലെ മറ്റ് ആഫിയത്തിന് വേണ്ടി ആരോഗ്യത്തിന് വേണ്ടി കച്ചവടത്തിൽ വറക്കത്തിന് വേണ്ടി ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. റബ്ബേ നീ അവരെ മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ, നല്ല സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. അതുപോലെ ഗൾഫിൽ നിന്ന് മറ്റൊരു സഹോദരൻ കടങ്ങൾ കൂടാനും മക്കൾ സ്വാലിഹീങ്ങളാകാനും ഈമാനോടെ മരിക്കാനും പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തു. റബ്ബേ നീ മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ, കടങ്ങളെ വീട്ടിക്കൊടുക്കണേ അല്ലാ, ആക്കിപത്ത് നന്നാക്കി മരണപ്പെടാനുള്ള തോഫിയൊക്കെ ഞങ്ങൾക്കും അവർക്കും നീ നൽകണേ അല്ലാ. അതുപോലെ നമ്മളെ സുഹൃത്ത് ഹാഫിദ് ബഷീർ ഇപ്പം മംഗലാപുരം ഹോസ്പിറ്റലിലാണ്. റബ്ബേ പരിപൂർണ്ണ ശിഫാ നൽകണേ അല്ലാ, നീ പരിപൂർണ്ണ ശിഫാ നൽകണേ അല്ലാ, എന്ത് രോഗമാണെങ്കിലും നീ ശിഫയാക്കണേ അല്ലാ, നീ ശിഫാ നൽകണേ അല്ലാ. ജുനൈദ് എന്ന് പറയുന്നൊരു സഹോദരൻ പുതിയ സ്ഥാപനം തുടങ്ങുന്നു, അതുപോലെ വിസ വന്ന് മെഡിക്കൽ ക്ലിയർ ആവാനും സ്ഥാപനം ഉഷാറായി ഉഷാറാകാനും മകൻ ഇബ്രാഹിം എയർപോർട്ട് ാണ് അവർക്കൊക്കെയും ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. റബ്ബേ നീ അവരെ സ്ഥാപനങ്ങളെ ഉന്നതിയിലെത്തിക്കണേ അല്ലാ, നീ സ്ഥാപനങ്ങളെ ഉന്നതിയിലെത്തിക്കണേ അല്ലാ, എന്തൊക്കെ ഉദ്ദേശങ്ങൾ മനസ്സിലുണ്ടോ അതൊക്കെയും നീ ഹാസിലാക്കണേ അല്ലാ, നീ ഹാസിലാക്കണേ അല്ലാ. മകനിക്ക് നീ പരിപൂർണ്ണ ശിഫ നൽകണേ അല്ലാ, എന്ത് രോഗമാണെങ്കിലും അസ്മാഉൽ ബദറിന്റെ ബറക്കത്ത് കൊണ്ട് അതുപോലെ തങ്ങളെ ബറക്കത്ത് കൊണ്ട് ഹാജാ
ബന്ധങ്ങളെ വറക്കത്തുകൊണ്ട് ഈ സ്ത്രീത് തുടങ്ങുമ്പോൾ ആരൊക്കെ മഹാന്മാരെ നമ്മൾ വിളിച്ചിട്ടുണ്ടോ ആ മഹാന്മാരെയൊക്കെ വറക്കത്തുകൊണ്ട് നീ പരിപൂർണ ശിഫ നൽകണേ അല്ലാ. മരണപ്പെട്ടു പോയ വാപ്പാക്കും അതുപോലെ മരണപ്പെട്ടു പോയ ഉമ്മാക്കും ദുആ ചെയ്യാൻ അൽപ്പിച്ചിട്ടുണ്ട്. റബ്ബേ നീ അവർക്ക് മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ, മർഹമത്ത് കൊടുക്കണേ അല്ലാ, ഖബർ ജീവിതം നീ സന്തോഷകരമാക്കണേ അല്ലാ. അബ്ദുൽ ഖാദർ മക്കൾക്ക് ആലോചനകൾ വരുന്നു, പക്ഷേ അനുയോജ്യമായ ആലോചനകൾ കിട്ടാൻ വേണ്ടിയും അതുപോലെ ഇബാദത്തിന് വസ്വാസി മാറി കിട്ടാനും പ്രത്യേകം ദുആ കൊണ്ട് വസ്യത്ത് ചെയ്തു. അല്ലാഹുവേ നീ അവർക്ക് സ്വാലിഹീങ്ങളായ നല്ല ഗുണങ്ങളെ നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ, തടസ്സങ്ങളൊക്കെ നീ നീക്കി കൊടുക്കണേ അല്ലാ, എല്ലാ വസ്വാസും മാറ്റിയിട്ട് സന്തോഷത്തോടെ ഇബാദത്ത് ചെയ്യാനുള്ള തോഫീക്ക് നൽകണേ അല്ലാ. ഫാറൂഖ് ഉമർ തങ്ങളുടെ ക്യാൻസർ മാറി കിട്ടാൻ ഇളയമ്മയുടെ മകൾ സഫീന എന്ന സഹോദരി രോഗം മാറി കിട്ടാൻ വേണ്ടിയും ദുആ ചെയ്യാൻ അൽപ്പിച്ചിട്ടുണ്ട്. റബ്ബേ ആരൊക്കെ ക്യാൻസർ കൊണ്ട് ബുദ്ധിമുട്ടുന്നോ നീ ഷിഫാ നൽകണേ അല്ലാ, ആജിലായ കാമിലായ ഷിഫാ നൽകണേ അല്ലാ, നീ ഷിഫാ നൽകണേ അല്ലാ. ആ സഹോദരൻ നല്ലൊരു സംഖ്യയും നമ്മുടെ സ്ഥാപനത്തിലേക്ക് നൽകിയിട്ടുണ്ട്. റബ്ബേ ആ സംഭാവനയുടെ ബറക്കത്തുകൊണ്ട് അതുപോലെ അസ്മാഉൽ ബദറിന്റെ ബറക്കത്തുകൊണ്ട് അസ്മാഉൽ ഹുസ്നയുടെ ബറക്കത്തുകൊണ്ട് ഈ മജ്‌ലിസിന്റെ ഹക്ക് കൊണ്ട് നീ ആ ക്യാൻസർ രോഗം ശിഫയാക്കണേ അല്ലാ. അതുപോലെ നമ്മളെ ദർസിൽ പഠിക്കുന്ന ഒരു മുത്തഅല്ലിമിന്റെ വാപ്പയുടെ വാപ്പയും ക്യാൻസർ രോഗിയാണ്. നീ ശിഫയാക്കണേ അല്ലാ, നീ ശിഫ നൽകണേ അല്ലാ, നീ ശിഫ നൽകണേ അല്ലാ, ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ, നീ ദീർഘായുസ് നൽകണേ അല്ലാ. അതുപോലെ ദർസിൽ പഠിക്കുന്ന ഒരു മുത്തഅല്ലിം സുഖമില്ലാതെ വീട്ടിലാണ്, നീ പരിപൂർണ ശിഫ നൽകണേ അല്ലാ, ആയിരം രോഗം പ്രദാനം ചെയ്യണേ അല്ലാ, ഉഖറവിയായ ആലിമീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാ. അതുപോലെ നമ്മുടെ താട്ടൂർ കരിമാലിക്ക് പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തു. അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തിന്റെ ഉമ്മാക്ക് വേണ്ടി പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഇരിങ്ങാവൂരുള്ള റബ്ബേ നീ ആ ഉമ്മാക്ക് ശിഫ നൽകണേ അല്ലാ, നീ ശിഫ നൽകണേ അല്ലാ, മക്കൾക്ക് ഒരുപാട് കാലം ഉമ്മ എന്ന് വിളിക്കാറുള്ള സൗഭാഗ്യം നൽകണേ അല്ലാ, നീ സൗഭാഗ്യം നൽകണേ അല്ലാ. ഓപ്പറേഷൻ ഇല്ലാതെ തന്നെ മാരിയത്തുമ്മയുടെ രോഗം മാറി കിട്ടാൻ റബ്ബേ നീ ശിഫയാക്കണേ അല്ലാ, നീ സന്തോഷം നൽകണേ അല്ലാ, ശരീരത്തിലേക്ക് കത്തിവെക്കുന്ന ഒരവസ്ഥ നൽകല്ലേ അല്ലാ. അതുപോലെ വീട് പണി തീർന്നു കിട്ടാൻ വേണ്ടി റബ്ബേ നീ സന്തോഷം നൽകണേ അല്ലാ, പണികളൊക്കെ പൂർത്തീകരിച്ച് എത്രയും പെട്ടെന്ന് ആ സന്തോഷമുള്ള ഖൈറായ വീട്ടിൽ കയറാനുള്ള സൗഭാഗ്യം നീ അവർക്ക് നൽകണേ അല്ലാ, നീ അവർക്ക് നൽകണേ അല്ലാ, നീ അവർക്ക് നൽകണേ അല്ലാ. കടം തീർന്നു കിട്ടാൻ വേണ്ടി ദുആ ചെയ്തു, ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. റബ്ബേ നീ ആ കടങ്ങളൊക്കെ വീട്ടി പരിപൂർണ സന്തോഷമുള്ള ജീവിതം നൽകണേ അല്ലാ, ചെയ്യുന്ന ജോലികളിലൊക്കെ ബറക്കത്ത് വർദ്ധിപ്പിക്കണേ അല്ലാ. മുത്തഅല്ലിമീങ്ങളെ അത്രയ്ക്കും സ്നേഹിച്ചിരുന്ന ഒരു സഹോദരൻ ഇന്ന് ഐറ്റിയിൽ മരണപ്പെട്ടു, ഇന്നലെ രാത്രി മരണപ്പെട്ടു. റബ്ബേ നീ അവർക്ക് മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ, മർഹമത്ത് കൊടുക്കണേ അല്ലാ, ഖബർ ജീവിതം വിശാലമാക്കണേ അല്ലാ. അതുപോലെ നമ്മളെ ദർസിലെ മുത്തഅല്ലിമീങ്ങൾക്ക് വസ്ത്രം തന്ന ഡോക്ടറായ ഒരു ചെറുപ്പക്കാരൻ, അതുപോലെ കാഞ്ഞങ്ങാടിലെ മറ്റൊരു സഹോദരൻ, റബ്ബേ അവർക്കൊക്കെ നീ അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ, നീ ബറക്കത്ത് നൽകണേ അല്ലാ, സ്വർഗീയ വസ്ത്രം നീ അവരെ ധരിപ്പിക്കണേ അല്ലാ, സ്വർഗീയ ആരവങ്ങളെ കൊണ്ട് നീ അനുഗ്രഹിക്കണേ അല്ലാ. പല നിലക്കുള്ള പ്രയാസങ്ങൾ പറഞ്ഞവരുണ്ട്, പ്രശ്നങ്ങൾ പറഞ്ഞവരുണ്ട്. റബ്ബേ എല്ലാം അറിയുന്നവൻ നീയാണ്, എല്ലാം കാണുന്നവൻ നീയാണ്. റബ്ബേ എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ, അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. പ്ര
الحمد لله رب العالمين حمدا كثيرا طيبا مباركا فيه على كل حال حمدا يوافي نعمه ويكافئ مزيدا اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد ارحم الراحمين يا رب ننقل قبولك يا الله ننقل سيجرك يا الله ഈ മജ്‌ലിസ് നിങ്ങളിൽ നിന്ന് കബൂലാക്കണേ അല്ലാഹ് റബ്ബേ നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ചെയ്തുപോയ സർവദോഷങ്ങളും നിങ്ങളിൽ നിന്ന് പൊറുക്കണേ അല്ലാഹ് നിങ്ങളെ നന്നാക്കണേ അല്ലാഹ് കൽബ് ശുദ്ധിയാക്കണേ അല്ലാഹ് إيمانٌ تقويٌ هدايةٌ علمٌ حفظٌ إخلاصٌ حكمةٌ ورعٌ شميم منك ورد بكني الله ورد بكني الله آخر الزمان إن تندي تبرغلان الله إنك ني برد درني الله ني برد درني الله ربي إنك تيد بوي سروا دوشن بلو നിങ്ങൾക്ക് നീ വിട്ടുപൊറുക്കണേ അല്ലാ നീ വിട്ടുപൊറുക്കണേ അല്ലാ റബ്ബേ ഏതെല്ലാം സാഹചര്യത്തിൽ എന്തെല്ലാം അവസ്ഥകളിൽ നിങ്ങൾ എന്തൊക്കെയോ ചെയ്തു പോയി എന്തൊക്കെയോ പറഞ്ഞു പോയി എന്തൊക്കെയോ പ്രവർത്തിച്ചു പോയി നിങ്ങൾക്ക് നീ പുറത്തു തരണേ അല്ലാ ഈ മാസത്തിൻ്റെ ഹക്ക് കൊണ്ട് നിങ്ങൾക്ക് നീ മാപ്പ് ചെയ്യണേ അല്ലാ നിങ്ങൾ ചെയ്തു പോയ ദോഷം കാരണം മാരകമായ രോഗം നൽകി നിങ്ങളെ പരീക്ഷിക്കല്ലേ അല്ലാ ജനങ്ങൾ വെറുക്കുന്ന രോഗങ്ങൾ തരല്ലേ അല്ലാ റബ്ബേ നിങ്ങൾ ചെയ്ത കാരണം കൊണ്ടാണ് ഈ കൊറോണ പോലെയുള്ള വൈറസുകൾ പടർന്നു പിടിക്കുന്നത് റബ്ബേ നിങ്ങൾക്ക് നീ മാപ്പാക്കി നിങ്ങളിൽ നിന്ന് വൈറസിനെ ഇല്ലായ്മ ചെയ്യണേ അല്ലാ റബ്ബേ നീ ഇല്ലായ്മ ചെയ്യണേ അല്ലാ നീ ഇല്ലായ്മ ചെയ്യണേ അല്ലാ റഹ്മ റാഹിമ റബ്ബേ പലരും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് സ്ഥാപനത്തിലേക്ക് ഒരുപാട് ആളുകൾ പല നിലക്കുള്ള സഹായങ്ങൾ ചെയ്തിട്ടുണ്ട് തന്നിട്ടുണ്ട് റബ്ബേ ആ സംഭാവനയുടെയൊക്കെ ബറക്കത്തുകൊണ്ട് അവരുടെ സർവ മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാ ഒരു സഹോദരൻ കണ്ണൂർ സിറ്റിയിലൊരു സഹോദരൻ നിയാസ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ അദ്ദേഹം പലരെയും സ്ഥാപനത്തിലേക്ക് ബന്ധപ്പെടുത്തി പല പ്രയാസങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ അദ്ദേഹവുമായി ബന്ധപ്പെട്ട അടുത്ത പലരും കോവിഡുമായി ബന്ധപ്പെട്ട പ്രയാസത്തിലാണ് റബ്ബേ നീ ഷിഫാ നൽകണേ അല്ലാ നീ ആജിലായ കമിലായ ഷിഫാ നൽകണേ അല്ലാ നിങ്ങൾ ഒരാളെയും കോവിഡ് കൊണ്ട് പ്രയാസപ്പെടുത്തല്ലേ അല്ലോ കോവിഡ് കൊണ്ട് നിങ്ങളെ ബുദ്ധിമുട്ടിലാക്കല്ലേ അല്ലോ ആരൊക്കെ കോവിഡ് കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ടോ ഈ മജ്‌ലിസിൻ്റെ ഹഖ് കൊണ്ട് അസ്മാഉൽ ഹുസ്നയുടെ ബറക്കത്ത് കൊണ്ട് ഇസ്മുൽ അഅ്ദമിൻ്റെ ഹുർമത്ത് കൊണ്ട് യാ അല്ലോ നീ ഷിഫയാക്കണേ അല്ലോ നീ ഷിഫയാക്കണേ അല്ലോ നീ സലാമത്തിലാക്കണേ അല്ലാ നീ സലാമത്ത് നൽകണേ അല്ലാ കോവിഡ് കൊണ്ട് ഞങ്ങൾ ഒരാളെയും ബുദ്ധിമുട്ടിക്കല്ലേ അല്ലാ കോവിഡുമായി ബന്ധപ്പെട്ട് ശ്വാസതടസ്സമുണ്ടെന്ന് പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത വലിയങ്കോടിലുള്ള ഉസ്താദ് അതുപോലെ അദ്ദേഹവുമായി ബന്ധപ്പെട്ട പലരും അതുപോലെ നിങ്ങളുമായി ബന്ധപ്പെട്ട പലരും റബ്ബേ നീ അവർക്കൊക്കെ അജിലായ കമിലായ ഷിഫ നൽകണേ അല്ലാ കമിലായ താമായ ഷിഫ നൽകണേ അല്ലാ ശ്വാസം തടസ്സപ്പെടുത്തല്ലേ അല്ലാ നിങ്ങൾക്കുള്ള ശ്വാസം നിലച്ചു പോകുന്നൊരവസ്ഥ നൽകല്ലേ അല്ലാ ശ്വാസം കിട്ടാതെ ബുദ്ധിമുട്ടുന്നൊരവസ്ഥ നൽകല്ലേ അല്ലാ റഹ്മ റാഹിമായ അല്ലാ നീ ഞങ്ങളെ കബൂലാക്കണേ അല്ലാ ക്യാൻസർ രോഗവുമായി ബന്ധപ്പെട്ട പലരും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തു റബ്ബേ നീ ഷിഫയാക്കണേ അല്ലാ അത്തരം രോഗങ്ങളെ തൊട്ട് നിങ്ങളെ കാക്കണേ അല്ലാ ആർക്കെല്ലാം ആ വൈറസ് പിടിപ്പെട്ടിട്ടുണ്ടോ അസ്മാഉൽ ഹുസ്നയുടെ ബറക്കത്ത് കൊണ്ട് ഇസ്മുൽ അഅ്ദമിൻ്റെ ഹുർമത്ത് കൊണ്ട് ഈ റമദാനിൻ്റെ ഹഖ് കൊണ്ട് നീ ഷിഫയാക്കണേ അല്ലാ
നീ ശിവയാക്കണേ അല്ലേ, കീറുകുറിക്കുന്ന രോഗം തരല്ലേ അല്ലേ, വേദന കൊണ്ട് നിലവിളിക്കുന്ന രോഗം തരല്ലേ അല്ലേ, നീ സലാമത്ത് തരണേ അല്ലേ, ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലേ, ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലേ, നിങ്ങളെ ഒരാളെയും ഖൈബാക്കല്ലേ അല്ലേ, കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, നീ ഖൈറായ പരിഹാരം നൽകണേ അല്ലേ, ചെയ്യുന്ന ജോലികളിലൊക്കെ ബറക്കത്ത് നൽകണേ അല്ലേ, ഹലാലായ വഴിയിലൂടെ നിങ്ങളെ കടങ്ങളെ വീട്ടി തരണേ അല്ലേ, അതിനുള്ള വഴികളെ തുറന്നു തരണേ അല്ലേ, മക്കളെ സ്വാലിഹീങ്ങളാവാൻ വേണ്ടി റബ്ബേ നിങ്ങളെ മക്കളൊക്കെ സ്വാലിഹീങ്ങളാക്കണേ അല്ലേ, നീ ഉഖ്രവിയായ ആലിമീങ്ങളാക്കണേ അല്ലേ, റബ്ബേ മക്കളെ കൊണ്ട് നിങ്ങളെ പ്രയാസപ്പെടുത്തല്ലേ അല്ലേ, നീ പ്രയാസപ്പെടുത്തല്ലേ അല്ലേ, നിങ്ങളെ കൺകുളിർക്കുന്ന മക്കളാക്കണേ അല്ലേ, ആ മലക്ക് നിങ്ങളെ മക്കളെ ആക്കി തരണേ അല്ലേ, റബ്ബേ വയറ്റിൽ മുഴയുണ്ടെന്ന് പറഞ്ഞ് പ്രത്യേകം കൊണ്ട് വസിയത്ത് ചെയ്തു നീ പരിപൂർണമായും ശിഫയാക്കി കൊടുക്കണേ അല്ലേ, ഓപ്പറേഷൻ ഇല്ലാതെ ശിഫയാക്കണേ അല്ലേ, നീ ശിഫയാക്കണേ അല്ലേ, യാ അല്ലേ, വയറ്റിലുള്ള എവിടെയാണ് മഴയുള്ളതെങ്കിലും നിന്റെ അസ്മാഉൽ ഹുസ്നയുടെ ബറക്കത്ത് കൊണ്ട് ബദരീകളെ ഹത്ത കൊണ്ട് നീ അതൊക്കെയും മാറ്റിക്കൊടുക്കണേ അല്ലേ, ഡോക്ടർമാർ എന്ന് പറഞ്ഞാലും ഏറ്റവും വലിയ ഡോക്ടർ നീ തന്നെയാണല്ലോ അല്ലേ, നീ ശിഫയാക്കണേ അല്ലേ, നീ ശിഫയാക്കണേ അല്ലേ, നീ ശിഫയാക്കണേ അല്ലേ, അർഹമുർ റഹീമായ അല്ലേ, നീ ഖൈബാക്കല്ലേ അല്ലേ, ഞങ്ങളെ നീ തിരിച്ചയക്കല്ലേ അല്ലേ, അർഹമുർ റഹീമായ അല്ലേ, ഞങ്ങൾ ദിവസേന യാത്ര ചെയ്യുന്നവരാണ്, സർവ യാത്രകളും നിന്റെ ഹിഫിലാക്കണേ അല്ലേ, സർവ യാത്രകളും നിന്റെ ഹിഫിലാക്കണേ അല്ലേ, നിന്റെ ഹിഫിലാക്കണേ അല്ലേ, അർഹമുർ റഹീമായ അല്ലേ, ഒരു സ്ഥലത്ത് നിങ്ങളെ പരാജയപ്പെടുത്തല്ലേ അല്ലേ, റബ്ബേ പ്രത്യേകം ഡ്രൈവിംഗ് ടെസ്റ്റിന് വേണ്ടി കൊടുത്തു രണ്ട് പ്രാവശ്യവും നഷ്ടപ്പെട്ടു, പെരുന്നാളിന് ശേഷം വീണ്ടും ടെസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു, അല്ലാഹുവേ നീ പരിപൂർണ വിജയം നൽകണേ അല്ലേ, നീ പരിപൂർണ വിജയം നൽകണേ അല്ലേ, എനിക്കും നീ പരാജയപ്പെടുത്തല്ലേ അല്ലേ, നീ ഉന്നതമായ വിജയം നൽകണേ അല്ലേ, നീ പരിപൂർണ സന്തോഷം അവർക്കും അവരെ കുടുംബത്തിനും നൽകണേ അല്ലേ, മരണപ്പെട്ടുപോയ മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ കൊണ്ട് വസിയത്ത് ചെയ്തു, അല്ലാഹുവേ നീ അവർക്ക് മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലേ, മർഹമത്ത് കൊടുക്കണേ അല്ലേ, ആയിരം അറബേ അവരെ തബർ ജീവിതം നീ സന്തോഷകരമാക്കണേ അല്ലേ, നീ മുത്തുനബിയുടെ ചാരത്ത് ഒരുമിച്ചുകൂടാൻ അവർക്കും നിങ്ങൾക്കും സൗഭാഗ്യം നൽകണേ അല്ലേ, നിങ്ങളെ മാതാപിതാക്കൾ ഉസ്താദുമാർ ബന്ധുമിത്രാദികൾ അയൽവാസികൾ കൂട്ടുകുടുംബാദികൾ ജ്യേഷ്ഠാമിതന്മാർ സുഹൃത്തുക്കൾ ഇഷ്ടജനങ്ങൾ റബ്ബേ നിങ്ങളെ സ്ഥാപനത്തിൻ്റെ സഹകാരികൾ നിങ്ങൾക്ക് ഭക്ഷണം തന്ന പലരും നിങ്ങളെ സഹായിച്ച പലരും ഇന്ന് ആറടി മണ്ണിലാണ്, റബ്ബേ അവരെ ഹാലെന്ത് കോപമെന്ത് ഞങ്ങൾക്കറിയില്ല, നീ അവർക്ക് തുണയാകണേ അല്ലേ, ഈ മജ്ലിസിന്റെ മിസ്ലി സവാബ് അവർക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലേ, ദറദ ഏറ്റിക്കൊടുക്കണേ അല്ലേ, റബ്ബേ ഞങ്ങൾ മരിച്ചാലും ഇതുപോലെ ഖൈറാത്തുകൾ നിങ്ങളെ ഖബറിലേക്ക് തരുന്ന മക്കളെ ഞങ്ങളിൽ നിന്ന് നീ വാർത്തെടുക്കണേ അല്ലേ, ഞങ്ങളിൽ നിന്ന് നീ ഉണ്ടാക്കണേ അല്ലേ, റബ്ബേ പല നിലക്കുള്ള പ്രശ്നങ്ങൾ പറഞ്ഞവരുണ്ട്, പ്രയാസങ്ങൾ പറഞ്ഞവരുണ്ട്, വാട്സപ്പിലൂടെയും മറ്റും പല നിലക്ക് വിളിച്ച് പറഞ്ഞവരുണ്ട്, റബ്ബേ അതൊക്കെയും നീ കാണണേ അല്ലേ, നീ അറിയണേ അല്ലേ, നിങ്ങളെ സ്ഥാപനത്തിന് വേണ്ടി ചോദിച്ചപ്പോ റബ്ബേ 10,000, 5,000, 2,000, 3,000, 5,000, 500, 100, 200, 50,
ഇങ്ങനെ പല നിരക്കുള്ള സഹായങ്ങള് ഓരോരുത്തർ നിനക്ക് കഴിയുന്ന രീതിയിൽ സഹായിച്ചവരുണ്ട്, സഹകരിച്ചവരുണ്ട്. റബ്ബേ, നിങ്ങളെ സ്ഥാപനത്തിന്റെ ഉന്നതിക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ചോദിച്ചത്, അതെല്ലാം സന്തോഷത്തോടെ ഏറ്റെടുത്തു തന്നവരുണ്ട്. റബ്ബേ, അതിലെന്തൊക്കെ പ്രശ്നങ്ങൾ പറഞ്ഞവരുണ്ടോ, പ്രയാസങ്ങൾ പറഞ്ഞവരുണ്ടോ, എല്ലാം നീ കബൂലാക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ, നീ അവരെ കാണണേ അല്ലാ, നീ അവരെ അറിയണേ അല്ലാ. റബ്ബേ, നിന്റെ ദീനിന് വേണ്ടിയാണ് അവർ നൽകിയത്, നീ അതൊരിക്കലും അവരിൽ നിന്ന് നഷ്ടപ്പെടുത്തല്ലേ അല്ലാ. ഇരട്ടി ഇരട്ടി പ്രതിഫലം നീ സന്തോഷത്തോടെ കാണാൻ അവർക്ക് സൗഭാഗ്യം നൽകണേ അല്ലാ, നീ സൗഭാഗ്യം നൽകണേ അല്ലാ, നീ സൗഭാഗ്യം നൽകണേ അല്ലാ. അവരൊരു സമയത്തും ഒരു സ്ഥലത്തും നിരാശപ്പെടുത്തല്ലേ അല്ലാ. എന്തൊക്കെ മനസ്സിൽ ആഗ്രഹങ്ങൾ കരുതിയിട്ടുണ്ടോ, എന്തൊക്കെ പ്രയാസങ്ങളും പ്രശ്നങ്ങളുണ്ടോ, അതെല്ലാം നീ അവർക്ക് പരിഹരിക്കണേ അല്ലാ, നീ പരിഹരിക്കണേ അല്ലാ, നീ പരിഹരിക്കണേ അല്ലാ. പറയാൻ പറ്റിയതും പറ്റാത്തതുമായ പല നിലക്കുള്ള പ്രശ്നങ്ങളുള്ളവരുണ്ട്. റബ്ബേ, നീ അതൊക്കെ പരിഹരിക്കണേ അല്ലാ. സ്ഥാപനത്തെ സഹായിച്ച കാരണം കൊണ്ട് നീ അവർക്ക് പരിഹരിച്ചു കൊടുക്കണേ അല്ലാ, നീ പരിഹരിച്ചു കൊടുക്കണേ അല്ലാ, നീ ഖായിബാക്കല്ലേ അല്ലാ. റബ്ബേ, റമളാ ഞങ്ങളിൽ നിന്ന് വിട പറയാണ്, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. റബ്ബേ, ആഖിറത്തിലെത്തുമ്പോ നിങ്ങൾക്ക് കേടാക്കല്ലേ അല്ലാ, നിങ്ങൾക്ക് ഗുണമാക്കണേ അല്ലാ, നീ ഗുണമാക്കണേ അല്ലാ. യാ അല്ലാ, റമദാൻ കൊണ്ട് വിജയിച്ചവരിൽ നിങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ, റമദാൻ കൊണ്ട് നിങ്ങളെ പരാജയപ്പെടുത്തല്ലേ അല്ലാ, നീ പരാജയപ്പെടുത്തല്ലേ അല്ലാ. റബ്ബേ, ആഖിറത്തിലെത്തുമ്പോ ഗുണമായി സാക്ഷി നിർത്തണേ അല്ലാ, ഗുണമായി സാക്ഷി നിർത്തണേ അല്ലാ. റബ്ബേ, വീടില്ലാത്ത പലരും ദുആ ചെയ്യാൻ ഏൽപ്പിച്ചു, റബ്ബേ ഖൈറായ വീട് നൽകണേ അല്ലാ, ഖൈറായ വീട് നൽകണേ അല്ലാ, എത്രയും പെട്ടെന്ന് വീട്ടിൽ കയറാനുള്ള സൗഭാഗ്യം നൽകണേ അല്ലാ. ഇന്നലെ ഒരു സഹോദരൻ മാലിക്കുദീനാറിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, ഉസ്താദേ നിങ്ങൾ അഞ്ചു പേരുണ്ട്, അഞ്ചു പേർക്കും വീടില്ല, പ്രയാസത്തിലാണ്, വാടക റൂമിലാണ്. റബ്ബേ, നീ അവർക്ക് എത്രയും പെട്ടെന്ന് ഖൈറായ ഭവനം നൽകണേ അല്ലാ, ഖൈറായ വീട് നൽകണേ അല്ലാ, ഖൈറായ വീട് നൽകണേ അല്ലാ. റബ്ബേ, സന്തോഷത്തോടെ വീട്ടിൽ കയറാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ, ഈ തൗഫീഖ് നൽകണേ അല്ലാ. ഇങ്ങനെ പല നിലക്കുള്ള പ്രശ്നങ്ങൾ പറഞ്ഞവരുണ്ട്, എല്ലാവർക്കും പരിഹാരം നൽകണേ അല്ലാ, എല്ലാവർക്കും സന്തോഷം ോഷം നൽകണേ അല്ലാ, ഞങ്ങളെ സ്ഥാപനങ്ങളെ നീ ഉന്നതിയിലെത്തിക്കണേ അല്ലാ, ഉയർച്ചയിലെത്തിക്കണേ അല്ലാ, മുതഅല്ലിമീങ്ങൾക്ക് നാഫിആയ ഇൽമു നൽകണേ അല്ലാ, ഉഖ്രവിയായ ആലിമീങ്ങളാക്കണേ അല്ലാ, ഉഖ്രവിയായ ഹാഫിമീങ്ങളാക്കണേ അല്ലാ, ഉഖ്രവിയായ മുതഅല്ലിമീങ്ങളാക്കണേ അല്ലാ. ഞങ്ങളെ മുതഅല്ലിമീങ്ങൾക്ക് ഭക്ഷണം നൽകിയവരുണ്ട്, അതുപോലെ റമളാനിൽ പ്രത്യേകം ഡ്രസ്സ് നൽകിയവരുണ്ട്. നീ അവർക്ക് സ്വർഗീയ ആരവങ്ങളെ കൊണ്ട് അനുഗ്രഹിക്കണേ അല്ലാ, സ്വർഗീയ ഭക്ഷണം നൽകണേ അല്ലാ, സ്വർഗീയ വസ്ത്രം നീ അവരെ ധരിപ്പിക്കണേ അല്ലാ, അവരുടെ സർവ മേഖലകളിലും നീ ഫത്ഹ് നൽകണേ അല്ലാ. റബ്ബേ, സ്ഥാപനങ്ങളെ സഹായിച്ചവരെ നീ സഹായിക്കണേ അല്ലാ, അവരെ കച്ചവടങ്ങൾ, ബിസിനസ്സുകൾ, സ്ഥാപനങ്ങൾ, വാഹനങ്ങൾ, കുടുംബങ്ങൾ, മക്കൾ, എല്ലാത്തിലും നീ ബറക്കത്ത് നൽകണേ അല്ലാ, ഇസ്സത്ത് നൽകണേ അല്ലാ, ഉന്നതിയിലെത്തിക്കണേ അല്ലാ. റബ്ബേ, നിങ്ങൾ മരിക്കുന്ന സമയം ഈമാനോട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമ ചൊല്ലി സന്തോഷത്തോടെ പുഞ്ചിരിച്ച് സ്വർഗം കണ്ട് നിന്റെ ഹബീബിനെ കണ്ട് മരിക്കാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം തരണേ അല്ലാ, ഭാഗ്യം തരണേ അല്ലാ, നീ ഭാഗ്യം തരണേ അല്ലാ. ഇനിയും ഒരുപാട് റമദാനിനെ സ്വീകരിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് തരണേ അല്ലാ, ദീർഘായുസ് തരണേ
അല്ലാഹ് റമളാൻ വന്നിട്ടും ഒന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ് വഅലാ ആലി സയ്യിദിന വമൗലാന മുഹമ്മദ് റബ്ബന അലൈക തവക്കൽന വഇലൈക അനബ്ന വഇലൈക അൽമസീർ റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന വഖിന അദാബൻ നാർ റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം ആമീന ورحمتك يا أرحم الراحمين بفضل صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد.